വെൽക്കം ബാക്ക് ടു അവർ ചാനൽ കവിതാസ് വ്ലോഗ്സ് അമ്മൂസ്. അപ്പോൾ എന്താണ് ഇന്ന് ക്രിസ്മസിൻ്റെ ചെറിയ ചെറിയ വിശേഷങ്ങൾ തന്നെയാണ്. തന്നെ മുളച്ച് പൊന്തി വരുന്നുണ്ട്. പിന്നെ എന്താ ലൈറ്റ്സൊക്കെ ഇന്നലെ രാത്രിയിലത്തെ ആ ലൈറ്റ്സിൻ്റെ വ്യൂ ഒക്കെ നമ്മുടെ വീട്ടിലെ ചെറിയ സന്തോഷം, അതൊന്ന് കാണാം നമുക്ക്. പിന്നെ ക്രിസ്മസിന് വന്ന അതിഥികളാണ് ഈ കിടന്ന് ഊഞ്ഞാലാടി കളിക്കണത് കേട്ടോ. ഇതൊരു ഫ്രണ്ട് ഗിഫ്റ്റ് തന്നതാണ്. അപ്പോൾ ശ്രീയക്കുട്ടി താങ്ക്സ്. ശ്രീക്കുട്ടി തന്നതാണ്. ശ്രീയാണ് തന്നത്. അപ്പോൾ ശ്രീയക്കുട്ടിക്ക് താങ്ക്സ്. അപ്പോൾ നമ്മുടെ കിളികളുടെ പേര് ടുട്ടുമോനാണ് ബ്ലൂ കളറിലിരുന്ന് ആടിക്കളിക്കണത് കേട്ടോ. പിന്നെ മിട്ടുകുഞ്ഞ് അടിയിലിരുന്ന് തന്നെ തിന്നുകൊണ്ടിരിക്കുകയാണ് അവൾ. അപ്പോൾ ടുട്ടുമോനെ ടുട്ടുകുഞ്ഞേ മിടുക്കൻ ടുട്ടുകുഞ്ഞേ ശരി. ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞില്ലേ, ഇതാണ് നമ്മുടെ രാത്രിയിലത്തെ ഒരു വ്യൂ കേട്ടോ. നമ്മളിങ്ങനെ ലൈറ്റ്സൊക്കെ ഇട്ട് കൊടുത്തത്. നമ്മൾ ലൈറ്റ്സ് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ, അപ്പോൾ ഈ ഒരു മാലിട്ടിരിക്കുന്നത് നമ്മൾ ഡെക്കോമ മരത്തിലാണ് കേട്ടോ. ഇതാണ് നമ്മുടെ രാത്രിയിലത്തെ ഒരു വ്യൂ. ഇതൊരു റെഡ് കളർ സ്റ്റാറാണ് കേട്ടോ. അപ്പോൾ ഇത് ക്യാമറയിൽ നോക്കുമ്പോൾ റെഡും അല്ല, വേറെ എന്തോ കളർ പോലെയൊക്കെ തോന്നുന്നു. ഇതൊരു റെഡ് കളറാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഇഡലി ഉണ്ടാക്കണം, പിന്നെ കുറച്ച് ഇതിന് മാവെടുത്തിട്ട് ദോശ ഉണ്ടാക്കണം. ഇതായിരുന്നു ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അങ്ങനെ നമ്മുടെ തക്കടുക്കുട്ടൻ ഇഡലി ആൻഡ് ദോശ റെഡി. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡി ആയിട്ടാ. അമ്മൂസ് ചട്നിയൊക്കെ മുക്കി. എങ്ങനെയുണ്ട് മോളെ? നന്നായിട്ടുണ്ടാ? അമ്മൂസ് സ്കൂളിൽ പോകാൻ റെഡി ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇന്ന് എക്സാമാണ്. ഇന്നേതാ അമ്മൂസേ? മലയാളം. അപ്പോൾ സാമ്പാർ, ചായ, ചട്നി, ദോശ. ചായ ഒരു ഭംഗിക്ക് വെച്ചതാട്ടോ, അവൾ കുടിക്കില്ല ചായ. ഞാനതൊരു ഭംഗിക്ക് വെച്ചതാ. അല്ല മൂസേ? അപ്പോൾ ഓൾ ദി ബെസ്റ്റ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ ഉച്ചയ്ക്ക് ലഞ്ചിനുള്ളൊരു ഉപ്പേരിക്കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. ഇത് കായ ഉപ്പേരി വെച്ചതാണ് കേട്ടോ. ലഞ്ചിന് നമ്മൾ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീറ്റ്റൂട്ട് പച്ചടി. അപ്പോൾ ബീറ്റ്റൂട്ട് പച്ചടി താളിച്ച് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല കളറൊക്കെ ഉണ്ട്. ക്യാമറയിൽ ലൈറ്റ് കളറായിട്ടാണ് എനിക്ക് തോന്നണത്, പക്ഷേ നല്ല കളറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു 9:30 മണിയായിട്ടുണ്ട്. എൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. ലഞ്ചിനുള്ള ഉപ്പേരിക്കൂട്ടാൻ കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ടെറസിൽ വന്നിരിക്കുകയാണ്. നമ്മുടെ ടുട്ടുകുഞ്ഞിനും മിട്ടുകുഞ്ഞിനും ഫുഡ് തന്നെ വെച്ച് കൊടുത്തു, വെള്ളം വെച്ച് കൊടുത്തു. ഇനിയപ്പോൾ ഇവർക്ക് എന്നെ കാണുമ്പോൾ, എന്നല്ല വീട്ടിലെല്ലാവരും കാണുമ്പോൾ ഇവർക്ക് ഈ ടർട്ടിൽ വൈൻ ഇവിടെ ടെറസിൽ കുറേ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിക്കാനുള്ള ഇതാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്, ടർട്ടിൽ വൈൻ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറേ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, വീട്ടിലെല്ലാവരും ഇവർക്കുള്ള ഭക്ഷണങ്ങൾ ഓരോന്നിങ്ങനെ വെച്ച് പിടിപ്പിക്കുന്നതിൽ ഭയങ്കര ഇൻട്രസ്റ്റ് എല്ലാവർക്കും. ടർട്ടിൽ വൈൻ അത് കാരണം അച്ചൂസ് വരെ ഓരോ പാത്രങ്ങൾ വെച്ച് പിടിപ്പിക്കും ഇവരിങ്ങനെ കഴിക്കണത് കാണാൻ. ഈ ആനിമൽസിനെ പെറ്റ്സിനൊക്കെ വളർത്തുന്നവർക്ക് ഇവർ ഈ ഭക്ഷണം കഴിക്കണത് കാണാൻ, ഇവർ എന്താ പറയുക, ഇവരുടെ അടുത്ത് വന്ന് ഇരുന്ന് കുറച്ച് നേരം ഇവരോട് കൂടി ചിലവഴിക്കാൻ നല്ല ഇഷ്ടമായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. ഞാൻ അതുകൊണ്ടാണ് അങ്ങനത്തെ വീഡിയോസ് കുറേ ചെയ്തതും. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കൃഷിയിൽ അവർ പറയുന്ന അനുഭവങ്ങൾ കേൾക്കാൻ, അവരുടെ കൃഷി രീതികൾ കണ്ട് പഠിക്കാൻ, അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ കോഴികളെ വളർത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇവനെ സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ട്. ഇവനെ എല്ലാവരും കൊത്തി ഉപദ്രവിക്കും. അപ്പോൾ അവനെ സെപ്പറേറ്റ് ഇട്ടത്. അവനെ തന്നെ പുറത്ത് വിടാറായിട്ടുണ്ട്. ഇവരെയും പുറത്ത് വിടാറായിട്ടുണ്ട്. അപ്പോൾ ഇവർക്കിപ്പോൾ ടർട്ടിൽ വെയിൻ കൊടുത്തു കഴിഞ്ഞു. ഇങ്ങനെയൊക്കെയാണ് ചെറിയ ചെറിയ നമ്മുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോണത് കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ. ടുട്ടു മിണ്ടണില്ലല്ലോ. മിണ്ടാറുണ്ട് കേട്ടോ. ഇങ്ങനെ കരയാറുണ്ട്. ഇപ്പം എന്താണോ മിണ്ടണില്ല. ഡാ നാണം കെടുത്തല്ലടാ. മിണ്ടടാ ടുട്ടു. ടുട്ടു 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 ഒന്ന് വിളിയേക്കടാ. ടുട്ടു മിടുക്കൻ. ടുട്ടു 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 ഒന്ന് വിളിയേക്കടാ. ഒരു വട്ടം കൂടി പ്ലീസ്. കാക്ക വിളിയേക്കണല്ലോ ദൈവമേ. ടുട്ടു ടുട്ടു ഒന്ന് വിളിയേക്കടാ പ്ലീസ്. മിടുക്കൻ. ഇന്ന് നമ്മുടെ പാപ്പുമോനെ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു പാപ്പുൻ്റെ വീഡിയോ. അപ്പോൾ കോഴികളെ ഇഷ്ടമുള്ളവരൊക്കെ കണ്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇതാണ് പാപ്പുക്കുട്ടൻ. പെരിച്ചാഴി മാന്തി കളഞ്ഞില്ലേ കുറച്ച് തേന പുൽക്കൂട്ടിലേക്ക് നമ്മൾ സെറ്റാക്കി വെച്ച് കൊടുത്ത്. അപ്പോൾ അവിടേക്ക് കുറച്ച് തേന ചെറിയ ചെറിയ ചിരട്ടകളിലാക്കിയിട്ട് പാവി മുളപ്പിക്കാൻ വെച്ചിരിക്കുന്നതാണ് ഇത് കേട്ടോ. And on again, we never quite could forget, 'cause what we got so intense. അജോസി ലൈറ്റൊക്കെ കണ്ട് സന്തോഷമായിട്ട് ഇങ്ങനെ ഓടി നടക്കാൻ ക്യാമറയുടെ മുന്നിൽ വാടാ. അപ്പം ഇങ്ങനെ നമ്മുടെ റോഡ് ഇപ്പോൾ ഭയങ്കര നിശബ്ദമായിട്ട് കിടക്കുക. അപ്പോൾ അവനിങ്ങനെ ലൈറ്റ്സൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഓടിച്ചാടി നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പുൽക്കൂട്ടിൽ തേനയൊക്കെ രാവിലെ നമ്മൾ കണ്ടതിലും കുറച്ചും കൂടി ഗ്രോത്ത് ആയിട്ടുണ്ട്. അപ്പം പെരിച്ചാഴി കയറാണ്ട് ഞങ്ങൾ എല്ലാ ഭാഗങ്ങളും നന്നായിട്ട് ഒന്നുകൂടി ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാര്യമൊന്നുമില്ല. ചിലപ്പോൾ അവർ വന്ന് തട്ടിയിടുമ്പോൾ അകത്ത് കയറായിരിക്കും പെരിച്ചാഴി. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെയാണ് ഞങ്ങളുടെ വീട്ടിലെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ. അപ്പോൾ ഇനി ക്രിസ്മസൊക്കെ ആകുമ്പം കുറച്ചും കൂടി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാനുണ്ട്, പുൽക്കൂട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ആയിട്ട് വരാം. ഇനി ഇടയ്ക്കിടയ്ക്ക് സമയമുള്ളതുപോലെ വീഡിയോ ചെയ്യാമെന്ന് വെച്ചാൽ ഇപ്പോൾ 10 മണി തൊട്ട് ഇനി അച്ചൂസിനെ പഠിപ്പിച്ച് തുടങ്ങണം. രാവിലെ നൈറ്റാണ് എക്സാം. ഒരു 7 മണി ആ ടൈമിലാണ് എക്സാം വരുന്നത്. അപ്പോൾ ഇന്ന് മാത്സാണ് ഇന്ന് തുടങ്ങുകയാണ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ എക്സാം എഴുതുന്ന എല്ലാ കുട്ടികൾക്കും ഓൾ ദ ബെസ്റ്റ്. അപ്പോൾ ഞങ്ങളും പഠിക്കാൻ പോവാണ്. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാൻ ശ്രമിക്കുന്നതായിരിക്കും. അതുവരേക്കും ടാറ്റാ.